നമ്മളെ ഇന്ന് നല്ലൊരു നാടൻ കറിയാണ് തയ്യാറാക്കുന്നത്. നാടൻ കറി എന്ന് പറയുമ്പോൾ നമ്മൾ മാങ്ങയുടെ സമയത്ത് നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞ് ഉപ്പൊക്കെ പുരട്ടി ഉണക്കാൻ വെക്കാറില്ലേ, അടമാങ്ങ. അപ്പോൾ ആ അടമാങ്ങ ചേർത്ത് നമുക്ക് അയില, മത്തി, ചൂട ഇങ്ങനെയുള്ള മീനുകളൊക്കെ കറി വയ്ക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് അയിലയാണ്. അതിലേക്ക് ഞാൻ ഒരു 2 പിടി ഉണക്കമാങ്ങ ചെറുതായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുതിർത്ത ശേഷം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം ഇഞ്ചിയും കൂടി ചേർക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പ് നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള അരപ്പ് ചേർക്കാം. അരപ്പിനായിട്ട് നമ്മൾ ഒരു തക്കാളി, തേങ്ങ, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി നമ്മൾ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഞാൻ പരലുപ്പാണ് ചേർത്തത്. അപ്പോൾ ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ കറിക്കൊക്കെ ഒരു പ്രത്യേക രുചിയാണ്. കാരണം നമ്മുടെ എന്താ പറയുക, ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമയുടെ രുചി ഉണർത്തുന്ന കറികളാണ് ഇങ്ങനെയുള്ള കറികളെന്നൊക്കെ പറയുന്നത്. അപ്പം ഇതിൻ്റെ ഉപ്പ് നമ്മൾ കൂട്ടിയിട്ടാണ് നമ്മൾ മാങ്ങ ഉണക്കിയിരിക്കുന്നതെങ്കിൽ ഉപ്പിടുമ്പോൾ കുറച്ചിടുക. ഞാനിതിൽ കുറച്ച് സമയം ഒരു 5 മിനിറ്റോളം വെള്ളത്തിലിട്ടത് കൊണ്ട് അതിൻ്റെ കുറച്ച് ഉപ്പൊക്കെ അങ്ങ് പോയി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉപ്പിട്ടത്. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടമാങ്ങ കൊണ്ടുള്ള അയിലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ചൊക്കെ വരുമ്പോഴുണ്ടല്ലോ നല്ല സൂപ്പർ മണമാണ്. അപ്പോൾ ഈ പഴമയുടെ രുചിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്തരം കറികളൊക്കെ ഇഷ്ടപ്പെടും. പുതിയ തലമുറയിലുള്ള ആർക്കും അങ്ങനെ അധികം വലിയ പ്രിയമൊന്നും ആയിരിക്കില്ല ഇത്തരം കറികൾ. പക്ഷേ ഇതൊക്കെ ഒരിക്കലെങ്കിലും നമ്മൾ അടമാങ്ങയൊക്കെ ചേർത്ത്, ഉപ്പുമാങ്ങ അടമാങ്ങയൊക്കെ ചേർത്തൊന്ന് കറി വെച്ച് നോക്കി എൻ്റെ കിഡിലും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.